السلام عليكم ورحمة الله. الحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇഹ്റാബ് എന്താണെന്നും അബിനി എന്താണെന്നും ഒക്കെ സംസാരിച്ചു. ഈ ഇഹ്റാബുകളെ കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. ഈ കലിമത്തുകളിൽ മുത്തമക്കിനായ ഇസ്മും മുദാരിയായ ഫിഅലുമാണ് ഇഹ്റാബ്. അർഫുകൾ മുഴുവൻ മബ്നിയാണെന്നും മുത്തമക്കിനല്ലാത്ത ഇസ്മും മബ്നിയാണെന്നും ഫിഅലുകളിൽ മാളിയും അംറു ഹാദറും മബ്നിയാണെന്നും ഒക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞു. എന്നാൽ ഫസ്ലിൽ ഇതൊരു ഫസ്ലാണ്. വൽ ഇഹ്റാബു ഇഹ്റാബാകും. ഫസ്ലിൽ നിന്ന് ഇതൊരു ഫസ്ലാണ് എന്ന് പറഞ്ഞ് കളയപ്പെട്ട ഒരു മുബ്തദഇന്റെ ഖബറായിട്ടാണ്. കളയപ്പെട്ട മുബ്തദ ഹാദ എന്നാണ്. അതിലെ ഹ എന്നതുള്ളത് തംബീഹിനാണ്. ദാ എന്നാൽ ഇഷാരത്തിൻ്റെ ഇസ്മാണ്. ഇത് ഹാദ ഇതാവുന്നത് ഇന്ന് കളയപ്പെട്ട മുബ്തദയാണ്. അതിൻ്റെ ഖബറാണ് ഫസ്ലു. ഇതൊരു ഫസ്ലാണ്. വൽ ഇഹ്റാബു ഇഹ്റാബാകുന്നത് റഫ്ഉൻ റഫ്ആണ്. വ നസ്ബുൻ നസ്ബുമാണ്. വ ജറുൻ ജറുമാണ്. വ ജസ്മു ജസ്മുമാണ്. ഇഹ്റാബ് എന്ന് പറഞ്ഞാൽ റഫ്ഉ നസ്ബ് ജറ് ജസ്മ് എന്നിങ്ങനെയാണ് ഇഹ്റാബ് എന്ന് പറയുന്നത്. അപ്പോൾ ഇഹ്റാബ് നാല് ഇനാണ്. റഫ്, നസ്ബ്, ജറ്, ജസ്മ്. എന്നാൽ വ ലൈസ ഫിൽ അസ്മാ, ഈ ഇസ്മുകളിൽ ഇല്ല. ലൈസ എന്നത് നാഫിസായ ഫിഅലാണ്, ആലിയാണ്. വ ലൈസ ഇല്ല ഫിൽ അസ്മാ, ഈ ഇസ്മുകളിലില്ല. ജസ്മുൻ ജസ്മില്ല, ഇസ്മുകളിൽ ജസ്മില്ല. വലാ ഫിൽ അഫ്ആലി, ഫിഅലുകളിലും ഇല്ല. എന്ത്? ജറുൻ ജറില്ല. അപ്പോൾ വലാ ഫിൽ അഫ്ആലി എന്നില്ല എന്നത് പറയണമെന്നില്ല. കാരണം വാവ ആത്തിഫാണ്. അത് വലാ ഫിൽ അഫ്ആലി എന്നത് ഫിൽ അസ്മാ ഇ എന്നതിലേക്കാണ് ആത്തിഫുള്ളത്. അതുകൊണ്ട് ആ ലാ എന്ന് പറയണമെന്നില്ല. പക്ഷെ എല്ലാം തഹ്കീദാണ് അവിടെ. വലാ ഫിൽ അഫ്ആലി, ഫിഅലുകളിലും ഇല്ല. ജറുൻ ജറില്ല. അപ്പോൾ ഇസ്മിൽ ജസ്മുമില്ല, ഫിഅലിൽ ജറുമില്ല. ഫർ റഫ്, അപ്പോൾ റഫ്ആവുന്നത് അലമുൽ ഫാഇലിയത്തി, ഫാഇലായിരിക്കുക എന്നതിൻ്റെ അടയാളമാണ്. അലമുൽ ഫാഇലിയത്തി, ഫാഇലായിരിക്കുക എന്നതിൻ്റെ അടയാളമാണ് എന്നാണ് പറഞ്ഞത്. ഫാഇല് മാത്രമല്ലല്ലോ റഫ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അതായത് ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത, ഒഴിവാക്കാൻ പറ്റാത്ത, ഒരിക്കലും കളയാൻ പറ്റാത്ത ഉംദയായ ഒന്നിൻ്റെ അടയാളമാണ് എന്നാണ്. കലാമിൽ ഉംദ ഫളില ആ രണ്ടിനുണ്ട്. ഉംദ എന്നാൽ ആ സെൻറ്റൻസ് പൂർത്തിയാകാൻ ആവശ്യമുള്ളത്. ഒരു ഫാഴിലി എന്ന് പറഞ്ഞാൽ ജാ വന്നു, ആര് എന്ന് നോക്കണം. സയ്യിദ് സയ്യിദ് വന്നു. അപ്പോൾ കലാമ് പൂർത്തിയാകാൻ ഫായില് അനിവാര്യമാണ്. ഫായില് ഉണ്ടയാണ്, അത് ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അങ്ങനെയുള്ള ഒരു ഉണ്ടയുടെ അടയാളമാണ് റഫ് എന്നാണ്. അലമുൽ ഫായിലിയത്തി, ഫായിലായിരിക്കുക എന്നതിൻ്റെ അടയാളമാണ് റഫ് എന്നതുകൊണ്ട് മുസന്നിഫ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അല്ലാതെ ഫായില് മാത്രമല്ലല്ലോ റഫ്. അങ്ങനെ പറയുമ്പോൾ ഒരു ഉംദയുടെ അടയാളമാണ് റഫ് എന്ന് പറയുമ്പോൾ ഒരു സംശയമുണ്ടാകും സ്വാഭാവികമായിട്ട്. കാന സ്വാറസ്ബഹ എന്ന് പറയുന്ന നാഖിസായ ഫിഅലുകൾ, അവകളുടെ ഖബർ റഫ് ആയിട്ടല്ല വരുന്നത്, നസ്ബായിട്ടാണ് വരുന്നത്. എന്നാൽ ഈ കാനയുടെ ഖബർ എന്നാൽ ഉംദയാണല്ലോ. കാനയുടെ ഖബറില്ലാതെ കാന കൊണ്ട് തുടങ്ങുന്ന ഒരു സെൻറ്റൻസ്, ഒരു ജുംല, അത് പൂർത്തിയാവുകയില്ലല്ലോ. അപ്പോൾ കാനയുടെ ഖബർ എന്നത് ഉംദയാണ്. പക്ഷേ അതിന് റഫ് അല്ലല്ലോ, നസ്ബല്ലേ. അപ്പോൾ ഉംദയുടെ അടയാളമാണ് എന്ന് പറയുന്നതിന് അർത്ഥമില്ലല്ലോ എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ട് അവിടെ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ ഉത്തരം മനസ്സിലാക്കേണ്ടത്? ഈ കാനയുടെ ഇസ്മും ഖബറുമൊക്കെ അസുലിയായിട്ടത് മുബ്തദയും ഖബറുമായിരിക്കും. ഇപ്പോൾ സയ്യിദും സയ്യിദാകുന്നത് ഫാളിലും ശ്രേഷ്ഠനാണ്. പറയുന്നത്
ഹബുദ്ധതി ആ ഉദ്ധതയിലും ഹബറിലുമാണ് ഈ കാന പ്രവേശിക്കുക. അപ്പോൾ അതിൽ ഈ ഹബറിന് റഫാണല്ലോ, ആ രൂപത്തിൽ കാനയുടെ ഹബറിൻ്റെ അതിൽ നോക്കുന്നത് മർഫുവാണ്. എന്താണെന്ന് പറയുമ്പോൾ അത് മർഫു തന്നെയാണ്. അതുപോലെ തന്നെ അഹബാത്ത് അതിൻ്റെ അതിൻ്റെ വരുമ്പോൾ അത് നെസ്ബായിട്ടല്ലേ വരിക എന്ന് നമുക്ക് ഒരു സംശയം ഉണ്ടാകും. അതും ഇതുപോലെ തന്നെയാണ്, അത് അസ്ലിൽ മർഫുവാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് അലമുൽ ഫായിലിയത്തി പറഞ്ഞാൽ ഫായിലിൻ്റെ അടയാളം എന്നല്ലല്ലോ, ഫായിലിയത്ത് എന്നല്ലേ പറഞ്ഞു. ഫായിലായിരിക്കുക എന്നതിൻ്റെ അടയാളമാണെന്ന് പറഞ്ഞാൽ ഉണ്ട ഒഴിവാക്കാൻ പറ്റില്ല പറ്റാത്ത ഒരു ഒരു വാചകത്തിൽ ഒരു ഒരു ജുംലയിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു ഘടകമാണ് എന്നതിൻ്റെ അടയാളമാണ് എന്നാണ്. ക ജാഅനി സൈദുൻ, ജാഅനി സൈദുൻ എന്ന് പറയുന്നത് പോലെ ജാഅനി എൻ്റെ അടുക്കൽ വന്നു, ആര് സൈദുൻ സൈദ് വന്നു. അപ്പോൾ സൈദ് വന്നു എന്ന് പറയാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അവിടെ സൈദ് എന്ന വാക്ക് ഒഴിവാക്കാൻ പറ്റില്ല, അത് എന്തെയാണ്. അപ്പോൾ അവിടെ സൈദുൻ എന്ന് റഫൈ ചെയ്തു, അതാണ് നമ്മുടെ വിഷയം. സൈദുൻ എന്ന് റഫൈ ചെയ്തു, അവിടെ വാഹിറായ ലമ്മത്ത് കൊണ്ട് റഫ് ചെയ്തിട്ടുണ്ട്. റഫ് ചെയ്ത ആമിൽ ജാ ആ എന്ന ഫയലാണ്. അപ്പോൾ ഫായിലിയത്തിൻ്റെ അടയാളമാണ് റഫൈ എന്നാണ് നമ്മൾ പറഞ്ഞത്. വൻ നസ്ബു, നസ്ബാകുന്നത് അലമുൽ മഫ്റൂലിയത്തി, മഫ്റൂലായിരിക്കുക എന്നതിൻ്റെ അടയാളമാണ്. മഫ്റൂലായിരിക്കുക എന്നതിൻ്റെ അടയാളം പറഞ്ഞാൽ, ഇപ്പോൾ മഫ്റൂലി എന്നത് ഒരു സെൻറ്റൻസിൽ അല്ലെങ്കിൽ ഒരു ജുംലയിൽ നിർബന്ധമായിട്ട് വരുന്നതല്ല. ഉദാഹരണം, ലറബുത്തു സൈദൻ, സൈദിനെ ഞാൻ അടിച്ചു. അപ്പോൾ ലർബുത്തു ഞാൻ അടിച്ചു എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഒരു ജുംല പൂർത്തിയായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സൈദൻ എന്നത് കളഞ്ഞാലും ഇവിടെ ജുംല പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഈ മഫ്ഊലായിരിക്കുക എന്നതിൻ്റെ അടയാളമാണ് നസ്ബ് എന്ന് പറഞ്ഞാൽ അതൊരു ഫളിലയാണ്, കളയാൻ പറ്റുന്നതാണ് എന്നതിൻ്റെ അടയാളമാണ് എന്നാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നേരത്തെ ചോദ്യം വീണ്ടും ഇവിടെ ആവർത്തിക്കും. ഈ കാനാസോറൻ്റെ ഖബർ നസ്ബാണല്ലോ, അത് അപ്പോൾ കളയാൻ പറ്റുന്നതാണോ അല്ലല്ലോ എന്ന ചോദ്യം ആവർത്തിക്കും. അതിന് ആദ്യം പറഞ്ഞ തന്നെയാണ് ഉത്തരം, അത് അസ്ലിൽ മർഫുവാണ്, അത് റുന്ദയാണ്, അത് അസ്ലിൽ മർഫുവാണ് എന്ന് തന്നെയാണ്. അപ്പോൾ മഫ്ഊലായിരിക്കുക എന്നതിൻ്റെ അടയാളമാണ് നസ്ബ് എന്നാൽ ആ കലാമിൽ ഒരു സെൻറ്റൻസിൽ നിർബന്ധ ഘടകമല്ല, ഫളിലയാണ് എന്നതിൻ്റെ അടയാളമാണ്. എന്താണ് അതിന് ഉദാഹരണം? ക ലർബുത്തു സൈദൻ, സൈദിനെ ഞാൻ അടിച്ചു. ലർബുത്തു എന്നത് ഫിയലു മാളി ലമീർ ഫായിലും, ഫിയലും ഫായിലും കൂടി ജുംല ആയി. അത് സൈദൻ എന്നത് മഫ്ഊല്, സൈദിനെ അടിച്ചു. ലാഹിറായ ഫത്തഹത്ത് കൊണ്ട് നസ്ബ്, നസ്ബ് ചെയ്ത ആമിൽ ലർബുത്തു എന്ന ഫിയല്. അവിടെ കണ്ടില്ലേ സൈദൻ എന്നാണ് പറഞ്ഞത്, സൈദൻ നസ്ബ് ചെയ്തു. പക്ഷേ സൈദൻ എന്നതിനെ കളഞ്ഞാലും ജുംല പൂർത്തിയായിട്ടുണ്ട്. ലറബുത്തു ഞാനടിച്ചു എന്ന ജുംല പൂർത്തിയായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫളിലയാണത്, ഫളില ആയിരിക്കുക എന്നതിൻ്റെ അടയാളമാണ് നസ്ബ്. വൽ ജറു, ജറാകുന്നത് അലമുൽ ഇലാഫത്തി, ഇലാഫത്തിൻ്റെ അടയാളമാണ്. ഇലാഫത്തിൻ്റെ അടയാളമാണ് ജറ് എന്നാണ് പറഞ്ഞത്. എന്നാൽ ആദ്യമൊക്കെ പറഞ്ഞതോ ഫായിലിയത്ത് മഫ്ഊലിയത്ത് എന്ന് ഇയ്യത്ത് എന്ന് പറഞ്ഞല്ലേ, ഒരു കൗനിയത്തിൻ്റെ യാവും താവും കൂട്ടിയിട്ടാണല്ലോ പറഞ്ഞത് ആയിരിക്കുക, ഫായിലായിരിക്കൽ, മഫ്ഊലായിരിക്കൽ എന്ന്. ഇവിടെ ഇലാഫിയത്ത് എന്ന് പറഞ്ഞില്ലല്ലോ, അതെന്താ? അത് ഈ ഇലാഫത്ത് എന്ന വാക്ക് തന്നെ ഓൾറെഡി മസ്ദറാണ്. അതുകൊണ്ട് ഇനി അതിനെ മഫ്ഊലിയത്ത്, ഫായിലിയത്ത് എന്ന് പറയുന്നത് പോലെ ആക്കേണ്ടതില്ല. അതാണ് ജറ് എന്നത് ഇലാഫത്തിൻ്റെ അടയാളമാണ്. ഗുലാമി സൈദിൻ, ഗുലാമ് സൈദ് പോലെ, സൈദിൻ്റെ കുട്ടി. ഗുലാമ് സൈദ് എന്ന് പറഞ്ഞ ഗുലാമി കാഫുകൊണ്ട് ജറ് ചെയ്യണമെങ്കിൽ ഗുലാമി സൈദിൻ, സൈദിൻ്റെ കുട്ടി എന്ന് പറയുന്നത് പോലെ. ഇപ്പം ഹാദ ഇത് ഗുലാമു സൈദിൻ, സൈദിൻ്റെ കുട്ടിയാണ്. അപ്പോൾ ഇലാഫ് മുലാഫിലേഹി ആയി വരിക, മുലാഫത്തെയും മുലാഫിലേക്ക് ജറാണ്. അപ്പോൾ അങ്ങനെ ഒന്നിനോട് ചേർത്തി ഒരു ഇസ്മിനെ മറ്റൊന്നിലേക്ക് ഇസിനാദ് ചെയ്തു എന്നതിൻ്റെ അടയാളമായിട്ടാണ് ജറുള്ളത്. അതാണ്
അപ്പോൾ ഉലാമു സെയ്ദിൻ, സെയ്ദിൻ്റെ കുട്ടി എന്ന് പറയുമ്പോൾ സെയ്ദ് ഈ ഉലാമു എന്നും സെയ്ദ് എന്നും പരസ്പരം കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ടല്ലോ, സെയ്ദിൻ്റെ കുട്ടി എന്ന് പറയുന്നത്. അപ്പോൾ സെയ്ദ് എന്നത് മുലാഫിലേഹിയാണ്, മുലാഫിലേക്ക് ജറാണ്. ഈ രൂപത്തിലാണ് ഇറാബുകളുള്ളത്. ഇറാബ് റഫ്, നസ്ബ്, ജറ് ജസ്മ് എന്നിങ്ങനെയാണ്. ഇസ്മിൽ ജസ്മുമില്ല, ഫിഅലിൽ ജറുമില്ല. എന്നാൽ റഫ് എന്താണ്? അത് ഫാഇലിയത്തിൻ്റെ അടയാളമാണ്. നസ്ബ് മഫ്ഊലിയത്തിൻ്റെ അടയാളമാണ്. ജറ് ഇളാഫത്തിൻ്റെ അടയാളമാണ് എന്നാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സുകളിൽ നമുക്കതിൻ്റെ ബാക്കി ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മ.